ಅಲೈಕುಮ್ ವೆಲ್ಕಮ್ ಬ್ಯಾಕ್. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗില്ലേ നിങ്ങൾക്ക് ടൈറ്റിലും തംബ്നെയിലും നോക്കി ಗೊತ್ತಾವಲೆ എന്തോ ಸ್ಪೆಷಲ್ ಉಂಡು ಇಂಡತ ವ್ಲಾಗ್ಲಂಟ್. അപ്പോൾ ಇಂದು ನಾನು ಹಾಕ್ರೆ ಈ ರೆಸಿಪಿಲೇ ಎಲ್ಲರಿಗೂ ಯೂಸ್ಫುಲ್ ಅವರು ಹಂಗೆ ನಿಂಗೆ ಇಪ್ಪ ಬಿರಿಯಾನಿ ತಿನ್ನೋಕೆ ಮನಸ್ಸಾಯ್ತು ಅಂತ ಹಂಗೆ ಕ್ವಿಕ್ ಆಯ್ತು ಚಟಪಟಾಂಟ್ ಹಾಕಿದ ಎಡ್ಕೊಂಬೋಲ್ತರು സോമാരി ബിരിയാണി ചില അല്ലെങ്കിൽ സോംബാരി ബിരിയാണി ചില എങ്ങനെ നിങ്ങളുടെ റേറ്റിൽ എന്തൊരു ചിലർക്ക് ಗೊತ್ತಿಲ್ಲ. ಬಟ್ ಈ ഒരു പേര് ಬರೋಗು ಈ ಬಿರಿಯಾನಿಗೆ ഒരു ರೀಸನ್ ಉಂಡು. ಬಟ್ ಈ ರೀಸನ್ ಎಂದಿಗಂಟು ಬಿರಿಯಾನಿ ಹಾಕೊಂಬತ್ತು ನಾನು ನಿಗಳ್ತ ಚೆಲ್ಡೆ. അപ്പോൾ ഞാൻ വ്ളോഗ് ഇട്ടപ്പ അതിൽ കോലിರೋ വീഡിയോ ആക്കി തിന്നല്ലേ അത് നാ ഇങ്ങനെ കൊന്നത് പിടിച്ചപ്പോണ്ടത്. അപ്പോൾ അದ್ರ ಕ್ಲಿಪ್ಪಿಂಗ್ ನಾನು ಲಾಸ್ಟಿಗೆ ಆ್ಯಡ್ ಹಾಕ್ರೆ ಚೊಂತಿದ್ದೆ. ಬಟ್ ಆ್ಯಡ್ ಹಾಕೋಕೆ ಮಿಸ್ ಆಯ್ತಿದ್ದು ಇಂಡത്തെ വ്ളോഗറെ ലാസ്റ്റിൽ ആ ക്ലിപ്പിംഗ് ആഡ് ആക്കറ കമൻറ്റ് ആക്കിയത് കേട്ട് തിന്നറ് അങ്ങനെ പിന്നെ ಇಂಡത്തെ വ്ളോഗിൽ എന്തായാലും ഷെയർ ആക്കറ അങ്ങനെ. അപ്പോൾ ഫസ്റ്റ് ബിരിയാണി ഞങ്ങൾക്ക് മെയിൻ ಬೇನಾಯೋ നല്ല ಆನಿಯನ್ ಫ್ರೈ ಹಾಕಿದ್ದು ಡೀಪ್ ಐತೆ ಫ್ರೈ ಹಾಕಿ ಆನಿಯನ್ ಉಂಡಲ್ಲ ನಂಗೆ മെയിൻ ಐತೆ ಬೇನಾಯಿ ಬೇರೆ ಎಕ್ಸ್ಟ್ರಾ ನಂಗೆ ನೀರುಳ್ಳಿ ಇದಕ್ಕೆ ಮಸಾಲೆಗೆ ಎಂದೂ ಬೇಡ ಎಂದಿಗನ್ ಚೆಲ್ಡೆ ನಾನು. അപ്പോൾ ഒരു ഫസ്റ്റ് കൊണ്ടല്ലേ ನಾನು ബിരിയാണി ಹಾಕ್ರೆ ಪಾಟ್ എടുത്ത് തായപ്പിനായിക്ക് കൽಗಿಟ್ಟು ಕ್ಲೀನ್ ಹಾಕಿಟ್ಟು ಬೆಚ್ಚ ಚಿಕനും ಅದಕ್ಕೆ ಇಂಜಿ പിന്നെ ಬೆಳ್ಳುಳ್ಳಿ ಇಟ್ಟರೆ അവിടെ ಇಂಜಿ ಬೆಳ್ಳುಳ್ಳಿರ ಬದಲು 1 ಟೇಬಲ್ ಸ್ಪೂನು ಇಂಜಿ ಬೆಳ್ಳುಳ್ಳಿರ ಪೇಸ್ಟು ಮ್ಯಾಡ್ ಹಾಕಿದ್ದು ಕೊಡ್ಕ. ನೆಕ್ಸ್ಟ್ ಉಂಡല്ലേ ನಾನು ಸ್ಪೈಸಿ ಪೌಡರ್ ಐತೆ ಕಾಶ್ಮೀರಿ ಚಿಲ್ಲಿ ಪೌಡರ್ ಟೇಸ್ಟಿಗೆ ಬೇನೆ ಹತ್ರ ಉಪ್ಪು ಆಲ್ಪಿನ ಆಲ್ ಇನ್ ಒನ್ ಮಸಾಲ ಪೌಡರ್ ಆಲ್ಪಿನ ಮಂಜಳ ಪೊಡಿ ಆಲ್ ಇನ್ ಒನ್ ಮಸಾಲ ಪೌಡರ್ ನಿങ്ങളുടെ ಇಂಟ್ಲಾಂಟ ಹೆಂಗೆ ನೀವು ಉಂಡಲ್ಲಿ ಗರಂ ಮಸಾಲ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಂಟ ಹೆಂಗೈತೆ. ಬಿರಿಯಾನಿ ಮಸಾಲ ಪೌಡರ್ ಎಂದೂ ಇದಕ್ಕೆ ಆ್ಯಡ್ ಹಾಕಿಯಂತಿಲ್ಲ ಎಂಚಿಂದ ನಾನು ಆಲ್ ಇನ್ ಒನ್ ಮಸಾಲ ಇಟ್ಟರಲ್ಲ അങ്ങനെ ಸ್ಪೈಸಸ್ ಐಟ್ ಉಂಡಲ್ಲಿ ಕೆತ್ತೆ ಆಲ್ಪಿನ ഒരു ജണ്ട് എൽത്തരിയും പിന്നെ ഫ്ലവർ ഇക്കറല്ലേ അതിട്ടിട്ട് കൊടുത്തേ. നെക്സ്റ്റ് ജണ്ട് ടൊമാറ്റോ കട്ടാക്കിയിട്ട് ഉദ്ദ പല ആക്കിയിട്ട് കട്ടാക്കിയിട്ട് ഇട്ടേ. അപ്പം നീരുള്ളി നാനുണ്ടല്ലേ ഒരു മീഡിയം സൈസರು 3 ನೀರುಳ್ಳಿ ಎತ್ತೊಂಡ್ರೆ. അപ്പോൾ ഇവിടെ ನಾನು ಇದಕ್ಕುಂಡಲ್ಲಿ ಜಂಡು ಕಾಯಿಮೊಲವು ಇಟ್ಟರೆ ಕಾಶ್ಮೀರಿ ಚಿಲ್ಲಿ ಪೌಡರ್ ಇಟ್ಟರಲ್ಲೇ പിന്നെ ಇದ್ರೊರು ಫ್ಲೇವರ್ ಕಿಟ್ಟಿಟ್ಟು ಕಾಯಿಮೊಲವು ಇಟ್ಟಿಟ್ಟು ಕೊಡ್ಕರೆ ಆಲ್ പിന്നെ ನಾನು ಪಡೆ ಫಸ್ಟಿಗೆ ಫ್ರೈ ಹಾಕಿಟ್ಟಿರ್ತೋ ನೀರುಳ್ಳಿರೋ ಫ್ರೈ ಇಂತಲೇ ಅದು ಇದಕ್ಕೆ ಡೈರೆಕ್ಟ್ ಆಯ್ತು ಇಟ್ಟದ್ದು ಕೊಡ್ಕೊಂಡು. അപ്പോൾ ಇದಕ್ಕೆ ಎಕ್ಸ್ಟ್ರಾ ಎಂದಿಲ್ಲ ಬಟ್ ನೀರುಳ್ಳಿ ಇങ്ങനെ ಫ್ರೈ ಹಾಕಿತ್ತು ಮೇಯ್ನ್ ಐತಿಕ್ರಿ ಇದ್ರೆ ಇಂಗ್ರೀಡಿಯೆಂಟ್ಸ್. അപ്പോൾ ಇದಕ್ಕೆ പേര് ಬರೋ ಕಾರಣ ಎಂದ್ರು ಗೊತ್ತಾ ನೀರುಳ್ಳಿ ಟೊಮೆಟೊ ತಂದು ಮಸಾಲೆ ಹಾಕೋಗಿಲ್ಲ ಈಸಿ ಆಯ್ತು ಮಡಿ ಪಿಡ್ಚಂಗುಂಡಲೆ ಈ ಸೋಮಾರಿ ಬಿರಿಯಾನಿ ಎಲ್ಲ പേര് ಬಂದ್ರೆ ಮಡಿ ಆಯ್ತು ഒരു ബിരിയാണി ಹಾಕೋನು ചെന്ന് വിചാരിച്ചിട്ടിക്കറല്ലേ അങ്ങൈത്തിക്കറി സോമാരി പിടിച്ചിട്ട് ഉദാസീന പിടിച്ചിട്ട് ആക്കടങ്ങൾ പോലത്തെ ഒരു സോമാരി ബിരിയാണിൻ്റെ റെസിപ്പി ഉണ്ട്. അപ്പോൾ ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് ಸ್ಪೈಸಿ ಟೊಮೆಟೊ ಎಲ್ಲ ಇಟ್ಟಿಟ್ಟು പിന്നെ ಅದಕ್ಕೆ ನಾನು ಅವ್ರ ಕಪ್ಪರ ತಯಾರು ಆ್ಯಡ್ ಹಾಕಿಟ್ಟು ಕೊಡ್ತಾರೆ. ನೆಕ್ಸ್ಟ್ ಉಂಡಲ್ಲಿ ತೆಲ್ಲು ಕೊಟ್ಟಂಪಿನ ತೆಲ್ಲು ಬಾದಾಮ್ ಆ್ಯಡ್ ಹಾಕಿದ್ದು ಕೊಡ್ತಾರೆ. അപ്പോൾ ഇവിടെ ಕೊಟ್ಟೆ ಬಾದಾಮ್ ಇಂಟ್ಲಂಟಾಯಂಗೆ ಸ್ಕಿಪ್ ಆಗ ಬಟ್ ಬಾದಾಮ್ರ ಬದಲ್ಗೆ ಕೊಟ್ಟೆ മീഡിറണ്ടായെങ്കിൽ അങ്ങനെ മിടും മാത്രം നല്ല ടേസ്റ്റി ആവിടവ അങ്ങനെ കൊട്ട ഇട്ടുണ്ടായെങ്കും പിന്നെ കൊട്ട അരച്ചിട്ടിട്ടുണ്ടായെങ്കും അങ്ങനെ ടേസ്റ്റി ആവിടും. ബട്ട് ഈ സോമാരി പിടിച്ചಂಗೆ എന്തായെങ്കും ನೀರುಳ್ಳಿ ಟೊಮೆಟೊ ಮಸಾಲೆ ಹಾಕೋಗಿಲ್ಲ ಇದ್ಲು ಇಂಜಿ ಬೆಳ್ಳುಳ್ಳಿರೋ ಪೇಸ್ಟ್ ಇಂಟ್ಲಂಟಾയെങ്കിൽ അതേപോലെ കട്ട് ചെറിയ പീസ് ആക്കിയിട്ട് കട്ടാക്കിയിട്ട് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ കൈ വെച്ചിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കും ನಾವು നല്ല പോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കರು എല്ലാത്തക്കും നല്ല മസാല ಬಲಿಕ್ರಪಲ್ಲ. ನೆಕ್ಸ್ಟ್ ಎಂದ್ರೆ ಗೊತ್ತಾ ಫೈನಲಿ ಇದಕ್ಕೆ ತೆಲ್ಲೆ ನಾನು ಬೇಚೊಪ್ಪಿಟ್ರೆ അവിടെ ನಾನು ಕೊತ್ತಂಬರಿ ಸೊಪ್ಪು ಬಿರಿಯಾನಿ ಹಾಕೊಂಬಿಲ್ಲ ಅಂತ నాకు പിന്നെ ನೆನಪುമില്ല ಅಂತಂದರೆ ಬಿಲ್ಪಾಟೋಗು അങ്ങനെ പിന്നെ ലിഡ്ರು ക്ലോസ് ആക്കിയിട്ട് ഒരു അരഗಂಟೆ അങ്ങനെ വെച്ച് ಬಿಡ್ರು. അരഗಂಟೆಲಿ പിന്നെ ഊടുണ്ടല്ലേ ನಾನು ಇದ್ರ ಕುಕ್ ಹಾಕಿಟ್ಟು ಎಡ್ಕರೆ ಚಿಕನನ್ನು ಲೋ ಫ್ಲೇಮಲ್ಲಿ വെച്ചിട്ട് കുക്ക് ആക്കിയിട്ട് എടുക്കണം. തന്നിയൊന്നും പീത്തിയിട്ടില്ല ചിക്കൻ്റെ തന്നി അത് നമുക്ക് ബുട്ടത്ത് പണ്ട് അങ്ങനെ ಅಲ್ಲಿ പിന്നെ അതഞ്ഞ് കുക്കായോണ്ടിക്കട്ട് ഇവിടെ ನಾನು ಬಿರಿಯಾನಿ ಅರಿ എടുത്തರೆ ഇവിടെ എനിക്ക് ಇದು ಬಸ್ಮತಿ ರೈಸ್ ಬೇನಾ ಅಲ್ಲಂಟೆ ಹೆಂಗೆ ಫಾರ್ಚೂನ್ ರೈಸ್ ಬೇನಾ ಅದು എടുക്കാം. ಬಟ್ ನಾನಿവിടെ സാധാ ബിരിയാണി സാധാ റൈസില്ലേ അത് എടുത്തോണ്ടെ. ബട്ട് നിങ്ങൾ എടുക്കുന്ന റൈസ്ക്ക് ഡിപ്പെൻഡ് ആയിത്തേക്ക് നിങ്ങളെ ബിരിയാണി നല്ല ടേസ്റ്റി ആവുറವ. ಈ ಸಪೂರ ಉದ್ದತ್ತ ಬಿರಿಯಾನಿ ಕೊರಿಯಾಲ್ಗೆ ಸ್ಟೇಕರ್ ಕೊರಿಯಾಲ್ಗೆ ಆ ಅರಿ ಸ್ಟೇಕಲ್ಲ ಬೇರೆ ನಿಂಗೆ ಏದು ಇಷ್ಟ ಉಂಟು ಆ ಬಿರಿಯಾನಿ ಅರಿ ನಿಂಗೆ ಇರ್ತಂಟ ಹೆಂಗೆ ಐತೆ. അപ്പോൾ ഇവിടെ ನಾನು ಜಂಡು ಕಪ್ಪರ ಹತ್ರ ಅರಿಡೆ ಬಿರಿಯಾನಿ ಹಾಕ್ರೆ ಐತಿಕ್ಕರು ಜಂಡು ಗ್ಲಾಸ್ ಇರ್ತಾರೆ. ನೆಕ್ಸ್ಟ್ ಕೂಡ ನೋಡ್ಕೊರ ಹತ್ರ ನಾನು ಚಿಕನು ಮೂಡೆ ಕುಕ್ ಆಯ್ತು ಬಂದರು. ಚಿಕನ್ ಕುಕ್ ಆಯ್ತು ಬರುമ്പോൾ ಇದಕ್ಕೆ ನಾನು ತನ್ನಿ ಆ್ಯಡ್ ಹಾಕಿಟ್ಟು ಕೊಡ್ತಾವಲ್ಲ അപ്പോൾ തന്നി ತರಿಸಿದಂಟ ಹೆಂಗೆ നേരെ ഇത് നിങ്ങൾ ഇപ്പോൾ കുക്കറിൽ ബിരിയാണി ആക്കാറുണ്ടെങ്കിൽ 1 കപ്പ് അരിക്കുണ്ടല്ലേ 1.5 കപ്പ് അത്ര തന്നി അതേ നിങ്ങളുണ്ടല്ലേ ഇങ്ങനെ എക്സ്ട്രാ ഇങ്ങനത്തെ ഇടത്തിലാക്കാറുണ്ടെങ്കിൽ ഒരു 1/2 കപ്പ് അത്ര തന്നി എക്സ്ട്രാ ബീത്തിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് കുക്കറിൽ ആക്കലെങ്കിൽ മാത്രം ഉണ്ടല്ലേ സെയിം നിങ്ങൾ 1 കപ്പ് അരിക്ക് 1.5 ഗ്ലാസ് അത്ര തന്നി. അപ്പോൾ ഇവിടെ ഈ ഇടത്തിലാക്കുന്നത് കൊണ്ടുവന്ന് മാത്രം ನಾನು 1/2 കപ്പ് അത്ര തന്നി ലാസ്റ്റ് കൊടുത്തല് ഏറമേ ആഡ് ആക്കിയിട്ട് കൊടുക്കണം. പിന്നെ എന്താ ಗೊತ್ತಾ ನಾನಿവിടെ ಇಂದು ಯೂಸ್ ಹಾಕಿಂಟುള്ളൂ ಈ ഒരു പോട്ടില്ലേ ഇതിൽ നമുക്ക് പല ടൈപ്പ് പോട്ടും ഉണ്ട്. അതേപോലെ ഇതേ ഇതിലുണ്ടല്ലേ നമുക്ക് പാൻ ಎಲ್ಲ ഇതൊരു നോൺ സ്റ്റിക്ക് അല്ല ബട്ട് ഒരു ഇരുമ്പിടെಲ್ಲ ಬಂಡಲೆ ಅದೇ ಟೈಪ್ ಇಡದು. ಬಟ್ ಅದಕ್ಕೊಂದು നല്ല ಫಿನಿಶಿಂಗ್ ಬಂದರು. ಬಟ್ ಇದರ പേര് ಅಂದ್ರೆ ನನಗೆ ಗೊತ್ತಿಲ್ಲ ಇದರ ಫಿನಿಶಿಂಗ್ പേര് ಅಂದ್ರೆ ಗೊತ್ತಿಲ್ಲ. ಬಟ್ ಈ ഒരു ಬ್ರ್ಯಾಂಡ್ ಎಡ ಉಂಡಲ್ಲಿ ಎರ್ತಲ್ പിന്നെ ನಾ ಬೇಡ್ಚೆಣ್ಣೆ ಇನ್ನೆಂದಾಯಂಗೂ ನನ್ನ ಕಿಚನ್ಲು ಇಂಗಂತವ್ರು ಎಡಮೆ ಯಾರಾಯ್ತು ಯೂಸ್ ಹಾಕಿಟ್ಟು ಕೊಡ್ಕೊಂಡು അത്ര അടിപൊളിയാവാ. നിങ്ങൾ നോൺ സ്റ്റിക്ക് ഇടപ്പല്ല അടിയെല്ലാം ഇടുമോ അങ്ങനത്തെ എന്ത് കംപ്ലയിൻസും ഈ അടുത്തേക്കില്ല. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ലിങ്ക് ആർക്കെങ്കിൽ ഇതിൽ 1 ಲೀಟರ್ 2 ಲೀಟರ್ 3 ಲೀಟರ್ അങ്ങനെ ಲೀಟರ್ കണക്കിൽ ಬಂದು നിങ്ങൾക്ക് ಬೇನಂಟಾയെങ്കിൽ
ನಾನು ಡಿಸ್ಕ್ರಿಪ್ಷನ್ಲು ಪ್ರಾಡಕ್ಟ್ ಟ್ಯಾಗ್ ಹಾಕಿದ್ದು ಕೊಡ್ತಿಕ್ಕಿರ അവിടെ ನಿಂಗೆ പോയിട്ട് ಬೈ ಹಾಕ್ಯಂಟ ಹೆಂಗಾಯ್ತು അങ്ങനെ ಫೈನಲಿ ഇതിലൊന്ന് നാനുണ്ടല്ലേ ഒരു തന്നി ബത്തിത്ത് ബണ്ടല്ലേ ബത്തി ബണ്ടോർത്തോലു ഫസ്റ്റ് തെല്ലും ഒരു 2 minutes ഹൈ ഫ്ലെയിമിലും അതിൽ പിന്നെ ബാക്കിയൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടല്ലേ തന്നി ബത്തി പട്ടിയെടുത്തര തന്നി കംപ്ലീറ്റ് ബത്തി വന്നാൽ പിന്നെ അയക്കുണ്ടല്ലേ അതിൻ്റെ മേൽക്ക് തെല്ല് നെയ്യും അതിൽ പിന്നെ നിങ്ങളെ ಕೊಟ್ಟೆ പിന്നെ ഫ്രൈ ആക്കി വെച്ചു നീരുള്ളി ഇത് ഇത്ര ഇട്ടിട്ട് ഫോയിൽ പേപ്പർ ഇട്ടിട്ട് ഒരു 15 minutes അളക്ക ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒരു ദമ്മാക്കി എടുക്കറ ഉടനുണ്ട് കംപ്ലീറ്റ് ആയിട്ട് തന്നി ബത്തിയിട്ടില്ല ബട്ട് തന്നി നല്ല ചോറ് ഡ്രൈ ആയിട്ട് പറഞ്ഞു അപ്പോൾ തന്നി ഒന്ന് ഇട്ടിട്ട് തന്നി പാച്ചൽ പിന്നെ എത്തിക്കുന്ന ചോറ് കറി ഇട്ടേ അതൊന്നും നിങ്ങൾ ഇതാക്കിയാറും ಬೇರಿಕ್ರೆ ಅಬ್ಸರ್ವ್ ആക്കിയാറും ಬೇರಿಕ್ರೆ ಬಟ್ ನಾ ಪಲಕತ್ಲದು ಚೆಲ್ಲೋಗಿ ಮറന്നു പോയിട്ട് അപ്പോൾ നോക്കൊരു 15 minutes ആയ പിന്നെ ഗ്യാസ് ഫ്ലെയിം ഒന്ന് ഓഫ് ആക്കിയിട്ടാകുമ്പോൾ ನನ್ನ ചോറ് ಅಂತೂ നല്ല പെർഫെക്റ്റ് ആയിട്ട് ಬಂದರು അപ്പോൾ ഈ ഒരു പോട്ട് നിങ്ങൾക്ക് ಬೇರೆಂಟಾಗಿ എന്തായാലും കമൻറ്റ് ആക്കിയിട്ട് കേൾക്കൊരു ഡിസ്ക്രിപ്ഷനിൽ ನಾನು ലിങ്ക് മെൻഷൻ ആക്കിയിട്ടിരിக்கிறേ അപ്പോൾ നല്ല അടിപൊളി ബിരിയാണി ಅಂತೂ ರೆಡಿ ആയിരല്ലേ ಇದರ ಟೆಕ್ಸ್ಚರ್ എങ്ങനെ ಬಂದಿರುಂಟು അതും ನಾನು നിങ്ങൾക്ക് ಕ್ಲಿಯರ್ ಆಯ್ತು ಕಾಟ್ರೆ നിങ്ങൾക്ക് ഇങ്ങനെ ಎಸೆಲ ಆಯ್ತು ಬಿಡಿ ಬಿಡಿ ಆಯ್ತು ಬರ್ನುಂಟ ಹೆಂಗುಂಡല്ലേ നിങ്ങൾ ಇದ್ರ ದಮ್ಮುಲು ತೆಲ್ಲಿ ಯಾರನಾರೆ ಕುಕ್ ಹಾಕಿಟ್ಟಿರ್ತಂಟಂಗೆ ഈ തന്നിൽ പാപ്പാട്ടിട്ട് കുക്ക് ആക്കറാണ് ദമ്മു വെച്ചിട്ട് ഞങ്ങൾ കുക്ക് ആക്കിയിട്ടിരുത്തെങ്കിൽ ഞങ്ങൾ ചോറുണ്ടല്ലേ ഇങ്ങനെ ഒരു എസൽ പല ಬಿಡಿ ಬಿಡಿ ಪಲ ಆಯ್ತು ಬಂತಿಕ್ಕಿಟ್ರು അപ്പോൾ തന്നിರ ಮೆಜರ್ಮೆಂಟ್ നിങ്ങൾ ಕರೆಕ್ಟ್ ആക്കിയിട്ടിರ್ತಂಟಂಗೆ ಕುಕ್ಕರ್ಲಿ ಹಾಕ್ರಂಟಂಗೆ ಕರೆಕ್ಟ್ ಆಯ್ತು നിങ്ങൾ ಮೆಜರ್ಮೆಂಟ್ ಇರ್ತಂಟಂಗೆ ಆಯ್ತು നിങ്ങൾക്ക് ಬೇಗಮೇ ആവാനുണ്ടായി അപ്പോൾ ഇതിൻ്റെ ഒരു സോംബാരി ബിരിയാണി അല്ലെങ്കിൽ അമസർത്തിലാക്കുന്ന ഒരു ബിരിയാണീൻ്റെ ചെല്ല ഇത് നിങ്ങൾക്ക് ഫടക്കണ്ട ഒരു ബിരിയാണി തിന്നോക്ക് മനസ്സായിട്ടുണ്ടെങ്കിൽ ഡെഫിനെറ്റ്ലി ഒരു ബിരിയാണി ട്രൈ ആക്കിയിട്ട് നോക്കൂ അപ്പോൾ ನಾನು പഠിച്ചെന്നല്ലേ ഇതിൻ്റെ ടെക്സ്ചർ ഒന്ന് നോക്കൂ നിങ്ങൾക്ക് എങ്ങനെ ಬಂದರು ಬಟ್ ನಾನು ಕೈಲಿ പിടിക്കുക വേണ്ടിയില്ല അതിലൊരു വെച്ചത്തേക്ക് അപ്പോൾ ನಾನು എനിക്ക് ചെന്നല്ലേ ലാസ്റ്റ് മുന്നാണ്ട് കോലി ನಾಯಿಡೆ ಪಿಡ್ಚ ಕ್ಲಿಪ್ಪಿಂಗ್ಸ್ರ ಜಸ್ಟ್ ನಿಂಗೆ ಒಂದು ಇಡ್ರೆ ಕೋಲುಂಡಲ್ಲಿ ಚತ್ತತ್ತು ಅದ್ರ ನಂಗೆ ನೋಕ್ಯಪ್ಪಮ್ಮೆ ಅದ್ರ ಪಿಡ್ಚೊಂಡು ಸೀದಾ ಬೇರೆ ಪರ್ತ ಕೀಳ್ಪಕ್ಕದಕ್ಕೆ ಪಿಡ್ಚೋ ಪೋಯ್ರು ಅದ್ರೆಡೆಯಲ್ಲಿ ಆ ಸೈಡ್ಲೆಲ್ಲ ಫುಲ್ಲು ನಾಯಿ ಉಂಡು ಅದಕ್ಕೆ ವಾಚ್ಮ್ಯಾನ್ ನಿಂಡ ಪಲ ಅಪ್ಪರ್ತಲು ಇಪ್ಪರ್ತಲು ಎಲ್ಲ ಉಂಡಲ್ಲಿ ಕಾತಿಟ್ಟು ಒಂದು ಅದ್ರ ಪಿಡಿಕೊಬಂಡು ಅದ್ರ ಸೈಡ್ಲಿ ಇಪ್ಪರ್ತ ನಾನು ಉಲ್ಲ ಅಂಟಿಂಜ ನಿಂದತ್ತು ಒಂದು ನೋക്കി ಉಂಟುಂಟು ನಾನಿಂಜ ವೀಡಿಯೋ ಹಾಕಿರೋದು ನಿಂಗೆ ಕಾಣಲಿ ಒಂದು ಇಬ್ಬರ ಸೈಡೇ ನೋക്കി ಉಂಟುಂಡು അങ്ങനെ എത്തിക്കറി ഇന്നത്തെ വ്ളോഗ് അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വ്ളോഗിൽ കിട്ടാത്തത്തോളം എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈം ആരായി നോക്കിറങ്ങിയെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ആക്കുറു സൈഡിലുള്ള ബെൽ ബട്ടണിൽ ഓൾ ചെല്ലുന്ന ഓപ്ഷനും ക്ലിക്ക് ആക്കുറു അപ്പോൾ മാത്രം ഞാനിട്ട് നെക്സ്റ്റ് വീഡിയോത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ಬೇಗമേ ಬಂದಿರ್ತಾರೆ അപ്പോൾ എന്തായാലും ഇന്നത്തെ ഈ സ്പെഷ്യൽ റെസിപ്പി ട്രൈ ആക്കുക മറക്കണ്ട റെസിപ്പീസ് എല്ലാം നിങ്ങൾ ട്രൈ ആക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിലൊട്ടും നല്ലൊരു വീഡിയോത്ത് ഷെയർ ആക്കിയിട്ട് കൊടുക്കുറു അപ്പോൾ ഇന്നും ഞങ്ങൾക്കുണ്ടല്ലേ വീഡിയോ ഇടുക നല്ല മോട്ടിവേഷണൽ ആയിട്ടും കിട്ടുക